ഹലോ ഫ്രണ്ട്സ്, വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് ഒരു ഓയിൽ ഫ്ലഷിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മേശ്ശേരി, ഈ കറുത്ത നല്ല കട്ടിയുള്ള ഓയിലൊക്കെ ഈ വണ്ടിയിൽ സമയത്ത് മാറാതെ വരുന്ന സമയങ്ങളിൽ ഒത്തിരി കറുത്ത് ഒരുമാതിരി കീല് പോലെയാവും. അപ്പോൾ അവർ ചോദിക്കും, അത് പെട്രോളിൽ ക്ലീൻ ചെയ്താൽ എങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കെമിക്കലിട്ട് ക്ലീൻ ചെയ്താൽ കൊള്ളാമോ? പക്ഷേ അതിനേക്കാളും ഏറ്റവും നല്ലത് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ പെട്രോളിലൊക്കെ ക്ലീൻ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അത് എങ്ങനെയൊക്കെ നമ്മൾ ചരിച്ചെടുത്താലും ഡ്രെയിൻ ചെയ്തെടുത്താലും അതിൻ്റെ ഒരു ഡിപ്പോസിറ്റ് അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മൾ അതിൽ കൂടെ ഈ ഓയിൽ ഒഴിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അത് വരും. പക്ഷേ ഫ്ലഷ് എന്ന് പറയുമ്പോൾ, ഓയിൽ ഫ്ലഷ് എന്ന് പറയുമ്പോൾ എല്ലാം വേപ്പറൈസ് ചെയ്ത് അങ്ങ് പോകും. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റിൻ്റെ പേര് വെർത്ത്. അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഏകദേശം 70,000-80,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ വണ്ടിക്ക് ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം ഇതിനകത്തുള്ള ഡിപ്പോസിറ്റ്സ്, അതായത് ഈ പിസ്റ്റൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന കാർബണും അതൊക്കെ, പിന്നെ ഓയിൽ സീലിൻ്റെ ആ വക്കിലൊക്കെ ഇരിക്കുന്ന, സൈഡിലൊക്കെ ഇരിക്കുന്ന വശങ്ങളിലിരിക്കുന്ന ഡിപ്പോസിറ്റ്സൊക്കെ അങ്ങനെ ഇരുന്നില്ലെങ്കിൽ അത് പ്രശ്നമാകും. അപ്പോൾ അതിനേക്ക് ഇളക്കി കളയുന്ന ഒരു പരിപാടിയാണ് ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ പ്രോഡക്ട്സ് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം? അപ്പോൾ ഇതിനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ യൂണിക്കോൺ, ഹോണ്ട യൂണിക്കോണിലാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. അപ്പോൾ ചെയ്യാനുള്ളത്, ആദ്യം നമ്മൾ വണ്ടി ഒരു 5-10 മിനിറ്റ്, ഒരു 5-7 മിനിറ്റോളം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നിർത്തണം. നിർത്തുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ, ഓയിൽ, തണുത്ത് കിടക്കുന്ന ഓയിൽ ഒന്ന് ചൂടാവും. ഓടി വരുന്ന വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് ഈ പ്രോഡക്ട്സ്, ഇതിൻ്റെ ഓയിൽ ടിപ്പ് ഇവിടെ തുറന്നിട്ട് ഇതിനങ്ങ് ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിനെ അതേപോലെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. നിർത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെ ഡ്രെയിൻ ചെയ്ത് ഒരു 5 മിനിറ്റോളം അങ്ങനെ നിർത്തിയിട്ട് നന്നായിട്ടൊന്ന് ചരിച്ചൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് അതിനെ ഓയിൽ ബോൾട്ട് ടൈറ്റ് ചെയ്ത് ഓയിൽ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതേസമയം നമ്മൾ ഈ ലിക്വിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയം ഒട്ടും റൈസ് ചെയ്യാനോ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനോ ഒന്നും പാടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ എൻജിൻ ഓയിൽ ഫ്ലഷ് നമുക്ക് ഒഴിക്കാം. ഈ ഫ്ലഷ് ഒഴിക്കുകയാണേ. അപ്പോൾ ഈ ടിപ്പൊന്ന് തുറന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, ഇത് ഓടി വന്ന വണ്ടിയാണ്, നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നില്ല. വേണ്ട, വെള്ളം പോലെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൽ കിടക്കുന്ന ഓയിലിൽ കൂടെ തന്നെ ഇത് ഒഴിക്കുകയാണ്. ഇത് എഞ്ചിന് ചൂടുണ്ട്, അതാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നിർത്താത്തത്. ഓടി വന്ന വണ്ടിയാണ്. നമുക്കിതിനെ ക്ലോസ് ചെയ്യാം. എന്നിട്ട് 5 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തണം. റൈസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ നിൽക്കണം. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. വണ്ടി ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് ഓയിൽ ഡ്രെയിൻ ചെയ്യാം. അതുപോലെ 12-ൻ്റെ ബോക്സ് റിങ്സാണ്, ഇതിന് ബോൾട്ടാണ് വരുന്നത്. അത് നടക്കുക. ഓയിലൊക്കെ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാം. അതുകൊണ്ട് ഇതിൽ കുറച്ച് ഗ്ലൂ വെച്ചാൽ നല്ലതാണ്.
ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ സ്റ്റിക്ക് ഇളക്കിയിട്ട് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.